ഈ കോൾഡ്രിഫ് സിറപ്പ് ഉണ്ടാക്കുന്ന സ്ഥലം കണ്ടാലുണ്ടല്ലോ ഞെട്ടും. അതാണ് നമ്മളിപ്പോൾ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് വെക്കുന്നത്. തമിഴ്നാട്ടിലെ കാഞ്ചീപുരത്ത് നിന്നുള്ള കാഴ്ചയാണ്. 11 കുട്ടികളുടെ മരണത്തിനിടയാക്കിയ കോൾഡ്രിഫ് ചുമമരുന്ന് നിർമ്മിക്കുന്ന തമിഴ്നാട്ടിലെ ശ്രേയസൻ ഫാർമ കമ്പനിയുടേത് വെറും തട്ടിക്കൂട്ട് സെറ്റപ്പാണ്. തകര ഷീറ്റുകൾ കൊണ്ട് മറച്ചുണ്ടാക്കിയ കമ്പനി ഓഫീസിന് മുന്നിൽ തെളിവ് നശിപ്പിക്കാൻ എന്ന പോലെ കത്തിച്ച കുപ്പികളും മരുന്ന് അവശിഷ്ടങ്ങളും ഒക്കെയുണ്ട്. തമിഴ്നാട് കാഞ്ചീപുരത്തിനടുത്ത് വ്യവസായ മേഖലയിലെ പ്ലാന്റിൽ മനോരമ ന്യൂസ് എത്തിയപ്പോൾ കണ്ട കാഴ്ച തന്നെ ഉള്ളുലയ്ക്കുന്നതാണ്. ഇതാണ് കാഞ്ചീപുരത്തുള്ള ശ്രീശൻ ഫാർമസ്യൂട്ടിക്കൽസിന്റെ യൂണിറ്റ്. ഇവിടെ ഉത്പാദിപ്പിച്ച കോൾഡ്രിഫ് കഫ് സിറപ്പിലാണ് അനുവദനീയമായതിൽ കൂടുതൽ DEG ലെവൽ കണ്ടെത്തിയത്. തകര ഷീറ്റുകൾ കൊണ്ട് മറച്ചുണ്ടാക്കിയതാണ് മുൻവശത്തെ ഓഫീസ്. കെട്ടിടത്തിന് പിന്നിൽ കത്തിക്കരിഞ്ഞ മരുന്ന് അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക് കുപ്പികളും ചിതറിക്കിടക്കുന്നു. ഇവിടം കണ്ടാൽ മരുന്നുണ്ടാക്കുന്ന സ്ഥലമാണോ ഇതെന്ന് ആരും ചോദിച്ചു പോകും. മധ്യപ്രദേശിൽ ചുമമരുന്ന് കഴിച്ച് കുട്ടികൾ മരിച്ചതിന് പിന്നാലെയാണ് ഇവർക്കെതിരെ തമിഴ്നാട് സർക്കാർ കടുത്ത നടപടിയുമായി രംഗത്തെത്തിയത്. സീനിയർ ഡ്രഗ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കാഞ്ചീപുരത്തെത്തി പരിശോധന നടത്തി. ഗുരുതര ചട്ടലംഘനങ്ങളാണ് കണ്ടെത്തിയത്. വിവാദ കോഫ് സിറപ്പ് അടക്കം 5 മരുന്നുകളുടെ സാമ്പിളുകൾ ശേഖരിച്ച് ചെന്നൈയിൽ പരിശോധനയ്ക്കായി അയക്കുകയും ചെയ്തു. തുടർന്നാണ് കോഫ് സിറപ്പിൽ വ്യാവസായിക ആവശ്യത്തിനടക്കം ഉപയോഗിക്കുന്ന രാസവസ്തുവായ ഡൈഎത്തിലിൻ ഗ്ലൈക്കോൾ 48.6% അടങ്ങിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് വൃക്കകളിൽ തകരാറുണ്ടാക്കി മരണത്തിലേക്ക് നയിക്കും. ഇതോടെ സംസ്ഥാനമൊട്ടാകെ കോൾഡ്രിഫിന്റെ വിതരണവും വിൽപ്പനയും നിരോധിച്ചു. തുടർന്നാണ് ഉൽപാദനം നിരോധിച്ചതും. കമ്പനിക്ക് കാരണം കാണിക്കൽ നോട്ടീസും അയച്ചിട്ടുണ്ട്. ഇതോടെ കമ്പനിയുടെ ലൈസൻസും തുലാസിലാണ്. കുട്ടികൾക്ക് നൽകുന്നതും വേദന സംഹാരികളും പ്രമേഹ മരുന്നുകളും അടക്കം 50ഓളം മരുന്നുകളാണ് കമ്പനി ഉൽപ്പാദിപ്പിക്കുന്നത്. മനോരമ ന്യൂസ്, കാഞ്ചീപുരം.